നിങ്ങൾക്ക് അറിയുന്ന പാട്ട് കേട്ടോ, നിങ്ങൾക്ക് അറിയാവുന്ന പാട്ട്. ആ പാട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഈ മക്കൾക്ക് വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. ആഹാ സാറായി, അപ്പൊ നമ്മള് ഗാനമേള നടത്തേണ്ടി വരും ഇവിടെ. ഇഷ്ടംപോൾ നിങ്ങളെ പരിപാടി, നിങ്ങളൊക്കെ ഉറക്കം നോക്കിയിട്ടാ പരിപാടി സ്റ്റേജുമൊക്കെ കയറാ. ഓക്കെ, ഞാനും കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് സ്വൈര്യം കിട്ടിയാൽ ഇപ്പുറത്ത് നിന്ന് ഇവര്, ഇപ്പുറത്ത് നിങ്ങള്, അതൊക്കെ കുട്ടികളായിട്ട് ബന്ധം, ഒരു ബന്ധവും കുട്ടികളായിട്ട് ഇല്ലാത്ത പാട്ടാണ് അതൊക്കെ. അല്ലെ, എനിക്കൊരു തിരിച്ചറിവില്ലേ, അപ്പൊ ഞാനത് ഇന്ന സ്ഥലത്ത് ഇന്നത് പാടാം എന്ന്, അതുകൊണ്ടാണ് പാടുന്നത്. നമ്മൾ വേറെ വല്ല ഉത്സവപ്പറമ്പിലാണ് നിങ്ങൾ ഈ പറയുന്ന ലിസ്റ്റ് ഒന്നും കുഴപ്പമില്ല. ചില സ്ഥലത്ത് ഇപ്പൊ ഇന്നലെ പോയ സ്കൂളിൽ നിന്ന് ഒരാൾ വന്നിട്ട് പറയാണ്, ഗൾഫിന്റെ ഒരു പ്രവാസികൾക്ക് വേണ്ടി ഞാൻ കുറെ പാട്ട് ചെയ്തിട്ടുണ്ട്, അതില് ഈ ഞാനൊന്നും ഗൾഫിലാണോ അല്ല എന്നുള്ള പാട്ട്. ആ മേക്കപ്പ് ചെയ്ത് മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പാട്ട് അവർക്ക് എന്ത് ബന്ധമുള്ളത്, നില്ലടി കുയിലെ പാടാൻ അമ്മ പറയുന്നത്, അതും ഇവിടെ ഉള്ള കുട്ടികളായിട്ട് എന്ത് ബന്ധമുള്ളത്. ഈ പാട്ട് കുട്ടികൾക്ക് അറിയാവുന്ന പാട്ടായതുകൊണ്ട് ഞാൻ പാടാൻ പോകുന്നത്. നമ്മളെക്കാളും ബൈഹാട്ടാക്കിയിരിക്കുന്ന കുഞ്ഞുങ്ങളാണ്. ട്രാക്കിന് കൂടെ മൊഴി പൂങ്കൊടി പാടിപ്പോച്ചേ വന്മതി പൈങ്കിളി ആസതീര പാട്ടുനി ഒന്ന് നനച്ചു നൂറുകലം ഓടി സോകത്തിൽ ഒന്ന് വലകല താടി എത്ത് കാട്ടിട്ട് അഴുതിരനേ അഴുതു മുടിച്ചിട്ട് ചിരിക്കിരനേ മൊഴി പൂമ്പൊടി വാടിപ്പോച്ചേ അതാണ് എനിക്കറിയാം ഇവർക്കൊക്കെ അറിയാന്നുള്ളത്. അല്ല, വീട്ടില് ഇതേപോലെ പാടി നടക്കുന്നവരുണ്ടെന്നുണ്ടേ. ഇതൊക്കെ ആ മേക്കപ്പ് ചെയ്തിരിക്കുന്ന കുട്ടികളെ കണ്ണിലൊക്കെ പോയാല് കരഞ്ഞുകൊണ്ട് അവതരിപ്പിക്കേണ്ടി വരും ഇവിടെ. ഓക്കെ, ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനലി നമുക്ക് നേരത്തെ പറഞ്ഞ ഇവിടെ പഠിക്കുന്ന കൊച്ചിന്റെ കൂടെ ഇവിടെ ആളവിടെ കൂടെ പാടാനുള്ള യുവഗായിക മേക്കപ്പിലാ ഉള്ളത്, പടച്ച തമ്പുരാണ്. പാടുമല്ലേ, ഉറപ്പല്ലേ, എന്തെന്ന് മോനെ, ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഒരു ശ്വാസം മുട്ടൽ കഴിയും. ഏതായാലും
ആരോഗ്യം കുറച്ച് നന്നാക്കണ്ടേ. ഉമ്മച്ചോട് പോയി, ആ നിങ്ങളല്ല ആരോഗ്യം ഉണ്ടല്ലോ, ഇനെന്ത് ഇങ്ങനെ ആക്കി, എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കണം. ഓക്കെ, അടിപൊളിയാവട്ടെ, ധൈര്യത്തിൽ പാടിക്കോ. ഇനിയുള്ള ധൈര്യത്തിലാണ് ഞാൻ പാടുന്നത്, ആ ഓർമ്മ വേണേ. മോണ്ടല്ലേ.